നവവരനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതികൾക്കെതിരെ കർശന നടപടിയെന്ന് മുഖ്യമന്ത്രി. കൗമുദി ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. നവവരനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധം ആളിക്കത്തുന്നതിനിടെ വിശദീകരണവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രതികൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പോലീസ് വീഴ്ചയും തന്റെ സുരക്ഷയുമായി ഒരു ബന്ധവുമില്ല. തനിക്ക് സുരക്ഷയൊരുക്കുന്നത് പ്രത്യേക ടീമെന്നും പ്രതികരണം. സംഭവത്തിൽ കടുത്ത നടപടിയുമായി സംസ്ഥാന പോലീസ് മേധാവി. മേൽനോട്ട ചുമതലയിൽ വീഴ്ച വരുത്തിയ കോട്ടയം എസ് പിയെ സ്ഥലം മാറ്റി. കേസിൽ കെവിന്റെ ഭാര്യയുടെ പരാതി അവഗണിച്ച ഗാന്ധിനഗർ SI ഷിബുവിനും ASIക്കും സസ്പെൻഷൻ. നടപടി സംഭവത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത് ഗുരുതര വീഴ്ച എന്ന DYSP റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ. ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പുതല നടപടികളും നിയമ നടപടികൾക്കും സാധ്യത. കെവിന്റെ ഭാര്യ നീനുവിനോട് പോലീസ് പെരുമാറിയത് മോശമായ രീതിയിലെന്ന് ബന്ധുക്കൾ. കെവിനെ തട്ടിക്കൊണ്ടുപോയെന്ന പരാതിയുമായി ബന്ധുക്കൾ എത്തിയെങ്കിലും പോലീസ് നടപടിയെടുത്തില്ല എന്നും ആരോപണം. സംഭവത്തിൽ സ്വമേധയാ കേസെടുത്ത മനുഷ്യാവകാശ കമ്മീഷനും. നീനുവിന്റെ സഹോദരൻ ഉൾപ്പെടെ 10 സംഘമാണ് കെവിനെ തട്ടിക്കൊണ്ടുപോയത്. 2 സംഘങ്ങളായി പ്രതികൾ തെങ്കാശി ഭാഗത്തേക്ക് രക്ഷപ്പെട്ടിരിക്കാമെന്ന സംശയത്തിൽ അന്വേഷണം ഊർജിതം. കോട്ടയത്ത് പ്രതിഷേധം. കോട്ടയം മാന്നാനത്ത് ഭാര്യ വീട്ടുകാർ തട്ടിക്കൊണ്ടുപോയ നവവരനെ കണ്ടെത്തുന്നത് വൈകിച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധം ശക്തം. അന്വേഷണം വൈകിപ്പിച്ച ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലേക്ക് യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള സംഘടനകളുടെ പ്രതിഷേധ മാർച്ച്. സ്റ്റേഷന് മുന്നിൽ കോട്ടയം MLA തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ കുത്തിയിരിപ്പ് സമരം. കെവിനെ തട്ടിക്കൊണ്ടുപോയതിൽ കോട്ടയത്തെ CPM നേതാക്കൾക്ക് പങ്കുണ്ടെന്ന് തിരുവഞ്ചൂർ. സമരത്തിൽ പങ്കെടുത്ത പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും. മുൻ MLA ജോസഫ് വാഴക്കൻ, മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ ലതികാ സുഭാഷ് എന്നിവർക്ക് പുറമെ പ്രതിഷേധത്തിൽ UDFനൊപ്പം ചേർന്ന KM മാണിയും. സംസ്ഥാനത്തെ അതിക്രമങ്ങൾ തടയാൻ പോലീസിനാകുന്നില്ല എന്ന് KPCC പ്രസിഡന്റ് MM ഹസൻ. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്നും പ്രതികരണം. കോൺഗ്രസിനെ കൂടാതെ ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി BJP, AIYF എന്നിവരും. കോട്ടയം ജില്ലയിൽ നാളെ ഹർത്താലിന് ആഹ്വാനം ചെയ്ത് BJP. ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി ഇനി ഊരും പോരും. ഉപതെരഞ്ഞെടുപ്പ് പകുതി ദൂരം പിന്നിടുമ്പോൾ കനത്ത മഴയെ വകവയ്ക്കാതെ ചെങ്ങന്നൂരിൽ ശക്തമായ പോളിംഗ്. ത്രികോണ മത്സരത്തിന്റെ ആവേശം അറിയിച്ച് ബൂത്തുകളിൽ വോട്ടർമാരുടെ നീണ്ട നിര. വോട്ടിംഗ് മെഷീൻ തകരാറിലായതിനെ തുടർന്ന് 2 ബൂത്തുകളിലെ വോട്ടെടുപ്പ് നിർത്തിവെച്ചതൊഴിച്ചാൽ പോളിംഗ് പൊതുവെ സമാധാനപരം. LDF സ്ഥാനാർത്ഥി സജി ചെറിയാനും UDFന്റെ വിജയകുമാറും ആദ്യ മണിക്കൂറിൽ തന്നെ വോട്ട് രേഖപ്പെടുത്തി. വിജയപ്രതീക്ഷയിൽ 3 സ്ഥാനാർത്ഥികളും. ജനവിധി തനിക്ക് അനുകൂലമാകുമെന്ന് DVജയകുമാറും മണ്ഡലം നിലനിർത്തുമെന്ന സജി ചെറിയാനും. മികച്ച പോളിംഗ് സൂചിപ്പിക്കുന്നത് UDFന്റെ വിജയമെന്ന് രമേശ് ചെന്നിത്തല. 22 പ്രശ്നബാധിത ബൂത്തുകളിൽ ജില്ലാ ഭരണകൂടം ഒരുക്കിയിരിക്കുന്നത് പഴുതടച്ച സുരക്ഷ. സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ നിർണായക തെരഞ്ഞെടുപ്പിൽ ജനവിധി എഴുതുന്നത് 1,99,340 വോട്ടർമാർ. രാവിലെ 7 വോട്ടെടുപ്പ് ആരംഭിച്ചത്. 164 പോളിംഗ് ബൂത്തുകളിലും പോലീസിന് പുറമെ കേന്ദ്രസേനയുടെയും സുരക്ഷ ഉറപ്പാക്കി സർക്കാർ. 10 സ്ത്രീ സൗഹൃദ ബൂത്തുകളും ഒരുക്കിയിട്ടുണ്ട്. പ്രശ്നബാധിത ബൂത്തുകളിൽ വെബ് ക്യാമറകളുടെ സഹായത്തോടെ പ്രത്യേക നിരീക്ഷണം. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഒരുക്കിയിരിക്കുന്നത് ശക്തമായ സുരക്ഷാ സന്നാഹങ്ങളെന്ന് ജില്ലാ ഭരണകൂടം. കുമ്മനത്തിന്റെ സത്യപ്രതിജ്ഞ നാളെ. ഗവർണർ സ്ഥാനം ഏറ്റെടുക്കുന്നതിൽ ആശങ്കകൾ നിലനിൽക്കെ മിസോറാം ഗവർണറായി കുമ്മനം രാജശേഖരൻ നാളെ സത്യപ്രതിജ്ഞ ചെയ്യും. രാവിലെ 11:15 സത്യപ്രതിജ്ഞ. നിലവിലെ ഗവർണർ നിർഭയ് ശർമ്മ ഇന്ന് സ്ഥാനമൊഴിയുന്ന പശ്ചാത്തലത്തിൽ ഭരണഘടനാ പ്രതിസന്ധി ഒഴിവാക്കാനാണ് സത്യപ്രതിജ്ഞ എന്ന വിവരം. 2 ദിവസം മുൻപാണ് കുമ്മനത്തെ ഗവർണറാക്കി നിയമിച്ച് രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് ഉത്തരവിറക്കിയത്. മിസോറാം ഗവർണറായി തുടരാൻ താൽപര്യമില്ലെന്ന് കുമ്മനം ദേശീയ നേതാക്കളെ അറിയിച്ചതായി കഴിഞ്ഞ ദിവസം വാർത്തകൾ വന്നിരുന്നു. ഇത് സംബന്ധിച്ച ചർച്ചകൾ നടക്കവെയാണ് കുമ്മനത്തോട് സത്യപ്രതിജ്ഞ ചെയ്യാൻ കേന്ദ്രം നിർദ്ദേശം നൽകിയത്. അതേസമയം കേരളത്തിലെ പുതിയ BJP അധ്യക്ഷനെ ഇന്നോ നാളെയോ പ്രഖ്യാപിക്കുമെന്നും സൂചന. കൗമുദി ഹെഡ്ലൈൻസ് സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസുമായി 1 ശേഷം ടീന സൂസൻ ടോം ചേരും. നമസ്കാരം.